കർത്താവിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സകല ആശ്വാസവും നമ്മെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നതിനായിട്ട് ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഈ ദിവസം ലോകസ്ഥാപനത്തിന് മുമ്പേ കർത്താവ് കണ്ട ഒരു ദിവസമാണ്. ഇന്നിവിടെ നമ്മളെല്ലാവരും ഇവരെ കാണുവാൻ വരണമെന്ന് സ്വർഗം ആഗ്രഹിച്ചു. നമ്മൾ ഒരുമിച്ച് അത് കണ്ടുമിരിക്കുന്നു. പ്രിയമുള്ളവരെ, 1981 മിനിവറീസ് എന്ന അഞ്ജലി പോൾ എഴിയത്ത് ചാരമൂട്ടിൽ വീട്ടിൽ തണ്ണിത്തോട്ടിൽ ജനിച്ചപ്പോൾ ബാബുച്ചാനും മരിച്ചുപോയ ലീലാമാമയും ആ കുഞ്ഞിനെ കാണുമ്പോൾ കുറച്ചു പേര് മാത്രമേ കണ്ടുള്ളൂ. ഇന്ന് ഈ മിനി വർഗീസ് എന്ന അഞ്ജലി പോളിനെ കാണുവാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെ ഇടയായി. എന്തുകൊണ്ട്? ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്, അവളിൽ യേശു ഉണ്ടായിരുന്നു. അവളിൽ ക്രിസ്തു ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും പേർ വന്ന് അവളുടെ ഈ ഭൗമശരീരം കാണുവാനിട വന്നത്. 2007 മെയ് മാസം 28 ഈ ഹാളിൽ ഇതേ സ്ഥലത്ത് ഞങ്ങളെ രണ്ടുപേരെയും കാണുവാൻ ഒത്തിരിയും പേർ ഇവിടെ വന്നു. അത് ഞങ്ങളുടെ വിവാഹ ദിവസമായിരുന്നു. ഞാൻ ഓർക്കുന്നു, അന്ന് വിവാഹം നടത്തുന്നതിന് ഓഡിറ്റോറിയം അന്വേഷിച്ചപ്പോൾ അനുയോജ്യമായതൊന്നും ലഭിച്ചില്ല. അന്നേരം ഇവിടെ വെച്ചായിരുന്നു എന്ന് നടന്നു. ഇന്ന് ഈ ഫ്യൂണറൽ നടത്തുന്നതിന് പല ഓഡിറ്റോറിയങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒടുവിൽ ഇവിടെ വെച്ച് തന്നെയാണ് ഇത് നടപ്പാൻ ഇടവരുന്നത്. എത്ര മനോഹരമായിരിക്കുന്നു! 12 കർത്താവിൻ്റെ മകൾ യേശു ക്രിസ്തുവിന് വേണ്ടി ഈ ഭൂലോകം മൊത്തം ഓടി. അതിൽ 11 ഞങ്ങൾ ഒരുമിച്ച് ഓടി. ഈ 11 ഈ മകൾ യേശുവിന് വേണ്ടി ഓടുന്ന ഓരോ ദിവസങ്ങളും ഓരോ കൺവെൻഷൻ പ്രസംഗങ്ങളും എങ്ങനെയായിരുന്നു, എപ്രകാരമായിരുന്നു എന്ന് എനിക്ക് അനുഭവിച്ചറിയുവാൻ ഇട വന്നിട്ടുണ്ട്. തൻ്റെ കൺവെൻഷൻ പ്രസംഗത്തിലെല്ലാം താൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു ദിവസമേ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ എങ്കിലും അത് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നത് എത്ര മനോഹരമാണ് എന്നുള്ളതാണ്. 100 ഇവിടെ ജീവിച്ചിരുന്നിട്ട് നമ്മെ സൃഷ്ടിച്ചവനായ ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഒന്നും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വെറുതെ കാലങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു ദിവസമല്ല പ്രിയ മകൾ യേശുവിന് വേണ്ടി ജീവിച്ചത്, കഴിഞ്ഞ 12 ജീവിച്ചു. ഈ 12 കൊണ്ട് 10,000 സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷയ്ക്ക് പോയി. ഭൂമിയുടെ 5 ഞങ്ങൾ യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഭൗമലോകത്തെക്കുറിച്ച് യാതൊരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഈ മൊബൈൽ മോർച്ചറിയിൽ കിടക്കുന്നത്. യാതൊരു താല്പര്യമില്ലാത്ത, എപ്പോഴും നിത്യജീവനെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും കർത്താവിനോടൊപ്പം വാസത്തെക്കുറിച്ചും എപ്പോഴും ചിന്തിക്കുകയും എപ്പോഴും അതെപ്പോഴും പറയുകയും ചെയ്യുന്ന ഈ പ്രിയമകൾ അവിടേക്ക് പോകുന്നു എന്ന് നമ്മളിപ്പോൾ കാണുകയാണ്, നമ്മളിപ്പോൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഭൗമികമായ വേർപാട് മനസ്സിന് ദുഃഖമുണ്ടെങ്കിലും ആത്മീയമായിട്ട് ഒരു വലിയ കൊള്ള കണ്ടുകിട്ടിയതുപോലെ ആയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഒരു ലാഭമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അനേകർ പറയും ജിജോ പാസ്റ്ററിന് വലിയ നഷ്ടമായിപ്പോയി. ജിജോ പാസ്റ്ററിന് നഷ്ടമല്ല, ഇത് യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് ലാഭമായിരിക്കുകയാണത്. ആത്മീയ കണ്ണുള്ളവർക്ക് മാത്രമേ ഇത് കാണുവാൻ കഴിയത്തുള്ളൂ. എല്ലാവരും അവരുടെ ഭൗമ ശരീരം കണ്ട് ഈ മരണം കണ്ടിട്ട് പോയി. 2 മാത്രം മരണം കണ്ടില്ല, അതിവിടെ കിടക്കുന്ന ഇവർ
ഇവർ രണ്ടുപേരും മരണം കണ്ടില്ല. ഞങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ കഴിഞ്ഞ വ്യാഴാഴ്ച ബുധനാഴ്ച ബാംഗ്ലൂരിൽ കർത്താവിൻ്റെ ദാസൻ എമേറിസ് പാസ്റ്ററിൻ്റെ ചർച്ചിലായിരുന്നു. അന്ന് പകൽ കർത്താവിൻ്റെ മകൾ ഉത്തമഗതത്തിലെ യേശുക്രിസ്തുവിൻ്റെ മണവാട്ടിയെക്കുറിച്ചും രണ്ടാമത്തെ സെക്ഷനിൽ ഹേ മരണമേ നിൻ്റെ ജയമെവിടെ, ഹേ മരണമേ നിൻ്റെ വിഷമുള്ളവിടെ എന്നുള്ള വചനഭാഗത്തെക്കുറിച്ച് ഞാനും സംസാരിപ്പാനിട വന്നു. അന്ന് രാത്രിയിൽ 9 മണിയായപ്പോൾ മടിവാളയിൽ നിന്ന് ഞങ്ങൾ എയർ ബസ്സിൽ പന്തളത്തേക്ക് യാത്ര തിരിച്ചു. ഫ്രണ്ട് സീറ്റിൽ കർത്താവിൻ്റെ ദാസിയും മകനും, ഡ്രൈവറുടെ ബാക്ക് സീറ്റിൽ മൂന്നാമത്തെ സീറ്റിൽ ഞാനും. 3 സീറ്റേ ആ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ, ആ 3 ഞങ്ങൾ ബുക്ക് ചെയ്തു. പ്രിയമുള്ളവരെ, ഞങ്ങൾ അല്പം യാത്ര തുടർന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോൾ കരുണാനിധി മരിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടക്കത്തിൻ്റെ പ്രശ്നത്തിൽ കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് പോകുന്ന പല വാഹനങ്ങളെയും അന്ന് അവിടെ കല്ലേറും പ്രശ്നമായതുകൊണ്ട് വഴി തിരിച്ചു വരുവാനിടയായി. 2 മണിക്കൂർ ആ ക്ലീനറും ആ ഡ്രൈവറും ആ പോലീസുകാരോട് വളരെ കരഞ്ഞപേക്ഷിച്ചു, ഞങ്ങൾ ഇതിലെ തന്നെ പൊക്കോളാം. എന്നാൽ നിർബന്ധപൂർവ്വം അവിടെ നിന്ന് തിരിച്ചു വിട്ടു. കർത്താവിൻ്റെദാസനോട് പറഞ്ഞു, നമ്മൾ വഴി തിരിച്ചു വിടുകയാണ് എന്ന് പറഞ്ഞു. അതെ, വഴി തിരിച്ചു വിടുകയായിരുന്നു. ഏകദേശം വെളുപ്പിന് 5 മണിക്ക് ഈ റോഡിൽ കുമാരപാളയം എന്ന സ്ഥലത്ത് ഞങ്ങൾ ആ വാഹനത്തിലായിരിക്കും. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ ബസ് ഒരു ലോറിയുടെ പുറവശത്ത് ചെന്ന് ഇടിച്ച് കയറുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല. ഒരാക്സിഡൻറ്റ് സംഭവിച്ചുവെന്ന് ആരും അറിഞ്ഞില്ല. ഇവർ രണ്ടുപേരും ആ നിമിഷം തന്നെ ഈ ലോകം വിട്ടുപോയെന്ന് അവരും അറിഞ്ഞില്ല. നമ്മൾ മാത്രമേ അറിഞ്ഞുള്ളൂ. മരണം കാണാതെ അവർ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. നീതിമാന്റെ മരണം ഉറക്കം പോലെയാകുന്നു എന്ന് വചനം പറയുന്നത് പോലെ നല്ല ഉറക്കത്തിൽ ആ ബാംഗ്ലൂരിൽ നിന്നും വരുന്ന വണ്ടിയിൽ നല്ല ഉറക്കത്തിൽ അവർ ഈ ഭൗമശരീരം വിട്ട് യേശുവിനോടൊപ്പം വസിപ്പാൻ പിതാവിൻ്റെ ആമെ വാസസ്ഥലത്തേക്ക് കടന്നുപോയി. ഒടുവിൽ പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ചില നാളുകൾക്ക് മുമ്പ് ഞങ്ങളൊരു വിദേശ പര്യടനം കഴിഞ്ഞു വരുമ്പോൾ ഇവിടെ ഞങ്ങളുടെ ഉളനാട്ടിലെ ആൻറ്റി നമ്മളോട് സംസാരിച്ചല്ലോ. ആൻറ്റി ഇന്ന് കഴിഞ്ഞ ദിവസം എന്നെ ഓർപ്പിച്ചു, മിക്കവാറും പപ്പായും മമ്മിയും കൂടാണ് പലപ്പോഴും യാത്ര ചെയ്ത്, ഇനി അടുത്ത പ്രാവശ്യം ഞാനും മമ്മിയോടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ആൻറ്റി ചോദിച്ചു, അപ്പോൾ പപ്പ എന്ത് ചെയ്യും? പപ്പ അവിടെ കാണാൻ കരഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഞങ്ങൾ രണ്ടുകൂടെ പോവുകയാണ്. ശരിയാണ്, ഞാനേ ഉള്ളൂ കരഞ്ഞത്, അവർ രണ്ടും കടന്നുപോയി. എന്നാൽ പ്രത്യാശയുടെ തീരത്ത് മരണമില്ലാത്ത വീട്ടിലേക്കാണ് അവർ പോയത്. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ലോകത്തിൽ ഒരു പ്രസംഗിയാവണമെന്നോ സഭ സ്ഥാപിക്കണമെന്നോ സംഘടന ഉണ്ടാക്കണമെന്നോ ലോകത്തിലെന്തെങ്കിലും കെട്ടിപ്പടുക്കണമെന്നോ ഒരാഗ്രഹവുമില്ലാത്തവരായിരുന്നു. ഈ 12 വർഷവും കർത്താവിൻ്റെ വേല സംബന്ധിച്ച് സ്വന്തം ഭവനത്തിലല്ല പാർത്തത്, വാടക വീടുകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ സ്വന്തം വീട്ടിലേക്ക്, യേശുവിനോടൊപ്പം സ്വന്തം വീട്ടിലേക്ക്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, അവിടേക്ക് അവർ കടന്നുപോയിരിക്കുകയാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. 1000 കണക്കിന് 1000000 പേരുടെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ചോദിക്കും, പാസ്റ്ററിന് സങ്കടമില്ലേ, പാസ്റ്ററിന് കണ്ണുനീരില്ലേ? ഉണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ ഷൂ കാണുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ സൈക്കിൾ കാണുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. അവൻ്റെ ഉടുപ്പ് കാണുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. എന്നാൽ എൻ്റെ ഉള്ളിലെ ആത്മീയ മനുഷ്യൻ അതിശക്തിയോടെ നൊടിനേരത്തെ ഈ ലഘുവായ കഷ്ടം അത്യന്തം ഘനമേറിയ തേജസ്സിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ സാരമില്ലെന്നെണ്ണുന്നു. ഞാനിത് സാരമില്ലെന്നെണ്ണുന്നു. തേജസ്സിൻ്റെ ശരീരം പ്രാപിക്കുവാൻ അവർ രണ്ടുപേരും ഇങ്ങോട്ട് വല്ല വെച്ച് യേശുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ക്രിസ്തുവിനെ കുറിച്ച് 12 വർഷം പ്രസംഗിച്ച അവൻ്റെ അടുക്കിലേക്ക് അവൻ്റെ മണവാട്ടിയായി കടന്നു പോകാൻ കർത്താവിടെയാക്കി. എൻ്റെ മകൻ ആശേർ
അവൻ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചതാണ്. ചെറുപ്പത്തിലെ അവൻ അഭിഷേകം പ്രാപിച്ചതാണ്. അവന് വചനം സംസാരിക്കാൻ തുടങ്ങിയതാണ്. ഇന്ന് അവൻ്റെ ക്ലിപ്പ് കാണിച്ചതുപോലെ അവന് ക്രിസ്തുവുമായിട്ട് നല്ല ബന്ധമുള്ളവനാണ്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കത്തില്ല എന്ന് പറയുന്ന പോലെ ഇതാ ഈ കുഞ്ഞ് യേശുവിനോടൊപ്പം ആമി സ്വർഗത്തിലേക്ക് കടന്നുപോയി. അനേകരായിരങ്ങൾ എന്നോട് പലയിടങ്ങളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അഞ്ജലി ആഷേറും ഞങ്ങൾ ആമി സ്വപ്നങ്ങൾ കണ്ടു, യേശുവിനോടൊപ്പം സ്വർഗത്തിലിരുന്ന് ചിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു, യേശുവിനോടൊപ്പം സ്വർഗത്തിലിരുന്ന് അവർ സന്തോഷിക്കുന്നത് കാണുന്നു. ഈ ഭൂമിയിലാണ് വിലാപം, അവിടെ സന്തോഷമാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോകും. 50 വർഷം കൊണ്ട് 90% ആൾക്കാരും ഈ ഭൂമിയിൽ നിന്ന് അടുത്ത 50 വർഷം കൊണ്ട് കടന്നു പോകും. നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് മാത്രമാണ് ഏറ്റവും പെയിൻ പോയിന്റ്. എങ്ങോട്ടാണ് നീ പോകുന്നത്? അതിനുവേണ്ടി ഒരു ജീവിതമാണോ നീ ഈ ഭൂമിയിൽ അവൻ നീ ഒരുക്കിയത്? തൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നു, ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരുമെന്ന് പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, അവർ എഴുന്നേറ്റ് വരുന്നത് അവരുടെ പ്രവർത്തിക്കത്തവണ്ണമുള്ള പ്രതിഫലവുമായിട്ടാണ്. യാക്കോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം, പാസ്റ്റർ എമ്മി റിസ്പാസിൻ്റെ ചർച്ചിലെ ആ മീറ്റിങ്ങിൽ നിങ്ങൾ അത് നോക്കിയാൽ മതി, ഒരു സെന്റൻസ് ഇങ്ങനെ പറഞ്ഞു, പെർഫെക്റ്റായി കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാൻ ദൈവം അനുവദിക്കത്തില്ല. കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം പിന്നെ ജീവകിരീടമേ ഉള്ളൂ, പിന്നെ വേറൊന്നും തരാനില്ല. ജീവകിരീടമാണ് പിന്നെ തരുന്നത്. പിന്നെ വീടോ കല്ലോ മണ്ണോ ആമേ കാറോ ഈ ലോകത്തിലെ തുരുമ്പ് പിടിച്ചു പോകുന്ന യാതൊരു ഭൗമ്യവസ്തുക്കളും നിനക്ക് തരുന്നില്ല, പകരം ജീവകിരീടമാണ് നിനക്ക് തരുന്നത്. കൊള്ളാവുന്നവനായി തെളിഞ്ഞാൽ ഏത് നിമിഷവും നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും, ഏത് നിമിഷവും ഇവിടുന്ന് പോകും എന്ന് പ്രസംഗിച്ചിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ പലപ്പോഴും നമുക്ക് പോരായ്മയുള്ളതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്, നമ്മൾ തിരിച്ചറിയുന്നില്ല. അവർ പെർഫെക്ഷൻ അവരുടെ വീട്ടിലേക്ക് അവരെ എത്തിച്ചു. പ്രിയമുള്ളവരെ, ദൈവം തന്നിരിക്കുന്ന ഈ പ്രത്യാശയും ധൈര്യവും ബലവും നിങ്ങളുടെ അനേകരുടെ പ്രാർത്ഥനയാണ്, അനേകരുടെ സ്നേഹമാണ്. കോയമ്പത്തൂരിൽ ആക്സിഡൻ്റ് ഉണ്ടായ ആ സമയം മുതൽ, ഈ റോഡിൽ ഡിസ്ട്രിക്റ്റിൽ ആക്സിഡൻ്റ് ഉണ്ടായ ആ സമയം മുതൽ ഈ നിമിഷം വരെ അനേകായിരം പേരുടെ പ്രാർത്ഥനകളും സ്നേഹവും അനുഭവിക്കാൻ ഞാനിടയായി. ഒരു വലിയ ഐക്യത ഈ ആത്മീയ ലോകത്തിൽ ഞാൻ അനുഭവിപ്പാനിടയായി. വലിയൊരു സ്നേഹം ഞാൻ അനുഭവിപ്പാനിടയായി. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ആ ദൈവമക്കളുടെ സ്നേഹം ഞാൻ അനുഭവിപ്പാനിടയായി. ദൈവം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പോർക്കളത്തിൽ 2 പേർ ഇവിടുന്ന് പോയെങ്കിലും ഇനി അനേകായിരം പേര് എഴുന്നേൽക്കാൻ പോവുകയാണ്. പ്രസംഗം തീർന്നു പോയിട്ടില്ല, തീർന്നു പോയിട്ടില്ല. അനേക സഹോദരിമാർ ഇതുപോലെ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് വരും, അനേക സഹോദരന്മാർ എഴുന്നേറ്റ് വരും, സഹോദരന്മാർ എഴുന്നേറ്റ് വരും. പ്രിയമുള്ളവരെ, ഇത് തീർന്നു പോകുന്നില്ല. ഇതൊരു വിത്താണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയിരിക്കും. ഇത് ചത്തിരിക്കുന്നു. ഇതാ വളരെ വിളവിന് വേണ്ടി ഒരു വലിയ വിളവ് ആത്മീയ ലോകത്തിൽ വരാൻ പോവുകയാണ്. ഇന്ത്യയിൽ ഒരു വലിയ വിളവ് വരാൻ പോവുകയാണ്. ആത്മീയ ലോകത്തിൽ സഭയ്ക്കൊരു വലിയ വിളവ് വരാൻ പോവുകയാണ്. അതിനുവേണ്ടി വിത്ത് ഞങ്ങൾ വിതയ്ക്കുന്നു. ഹല്ലേലൂയാ. കർത്താവിൻ്റെ ദാസിയുടെ പ്രസംഗത്തിലെ ഒരു പ്രധാന പ്രസംഗമാണ് ഗോതമ്പ് മണി നിലത്ത് വീണിച്ചാകുന്നില്ലെങ്കിൽ തനിയായിരിക്കും. അനേകിടത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആദ്യോടം ഇന്നയോളം ഞങ്ങളെ സ്നേഹിച്ച് കരുതി പ്രാർത്ഥിച്ച എല്ലാവർക്കുമുള്ള നന്ദി ഞാൻ പറയുന്നു. പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും 1000 ഇരട്ടി പ്രതിഫലം എൻ്റെ അപ്പൻ്റെ മടിശീലയിൽ നിന്ന് തീർന്നു പോകാതെ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ ചുരുക്കുന്നു. താങ്ക് യു.